പുള്ളിംഗ് ഡൗൺ ഓഫ് നാം ഇപ്പോൾ ആയിരിക്കുന്നത് അല്ലെങ്കിൽ ഞാനിപ്പോൾ ആയിരിക്കുന്നത് പേയാട് പിറയിൽ എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തുള്ള ഒരു നദിയുടെ ഭാഗത്താണ്. എത്ര മനോഹരമായ വെള്ളച്ചാട്ടം പോലെ അല്ലേ. ഫോർബദൻ ഹിൽ കാണൽ പറ്റി. ഇവിടെ നമ്മൾ കാണുമ്പോൾ ഇതാ രണ്ടുപേർ മടങ്ങിപ്പോകുന്നു. അടുത്തൊരു പൈപ്പ് ഹൗസ് പോലെയുണ്ട്. ട്രിവാൻഡ്രത്താണ്. ഏഷ്യയിൽ സൗത്ത് ഇന്ത്യയിൽ ഫോർബദൻ ഹിൽ കാണൽ ലിബർട്ടി. ഏഷ്യയിൽ സൗത്ത് ഇന്ത്യയിൽ സൗത്ത് കേരളയിലാണ് ഫോർബദൻ ഹിൽ കാണൽ ലിബർട്ടി. നമുക്കുള്ള മഹാവരവും നമ്മുടെ ബലഹീനതയിൽ സാധനം കടപ്പാൻ കഴിയാത്തുള്ള പാവൊഴിക സകലം നമുക്ക് ഇതിനെ പരീക്ഷിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. ഏഷ്യയിൽ സൗത്ത് ഇന്ത്യയിൽ സൗത്ത് കേരളയിൽ ട്രിവാൻഡ്രം ജില്ലയിൽ പേയാട് എന്ന സ്ഥലത്തിന്റെ അടുത്താണ് ഈ വെള്ളച്ചാട്ടം.